Hello, nampaknya pada video lekik lara kum sokadam. Apa ini nampaknya kita cian ait pona dah. Hari cake itu tu muricit decorate itu dekam bawa nanti. 1 kg ala vila lara 18 jinnya model cie itu lari cake kan ada. Ada nampaknya cream coating oke cie itu tu trenda. Apa ini nampaknya pagudi angkut muricit ane decorate itu dekam bawa nanti. Pada ini dahana ini jalan nampaknya 6 months lekang daki dekikna cake kandal lah. Ada nampaknya kita cian ait pona dah. Apo simple itu la decoration ana fondant itu ecit la decoration ana main itu di lel la deta. Apa dengan ini ana, nama kita easy aja cie. Yang nak kamp video ini pon orang berde, nama kita channel subscribe. Ia tera kenden gila, please anda subscribe ini tera support ini dekana. Apa nama kita naya video lek ada kah di lel decoration karya ngalak anda kandang nak kamp speed le ana kani cie erna netor board lengthy itu la videos ana. Pelaru, mungkin video mula mana itu kandang nak kamp. Apa dengan kau easy aja nanti cie dekana itu patu. Apa nama kita nak kamp. अब तो हमारे ये क्रम कोटिंग चाहिए इधर इतने लाई ये केक करेक्ट सेंटर नो की तो हम खाएंगे तो कट्टे इधर का इधर बोले करेक्ट सेंटर नो की तो कट्टे इधर इतने इतने मुगल लेके कायटी वक्का ने चाहिए ना द पेट्टिंग जिंदे बेसिल इंडाकी इतने ला 1 kg अलग इतने ला केक का ना आधा तो हमारा 15 अपन तो हम किधे करेक्ट आइटम है यार तो काटे इधर देते टेंडे ना मेल्ले इधर देते टेंडे हमारे की ये री केक इन्हें मुगल लाइट बेचोड़ का अपन तो हमारे इधर एंड आइटम काटे इधर देते टेंडे ये तो मेल्ले गुंडो इट मट्टे केक इन्हें मुगल लाइट बेका करेक्ट आइरिकन स्वादी का लाना नेंगले उन्नो कोर्सी वेले दो उन्नो कोर्सी चेयर दो काटी रिकम करेक्ट सेंटर लाने काटे इधर टेड का पंगेरे वेकुंबा केक तेन्नी वीड़ा ना क्या चांस नहीं ले पंगेरे वेच्चे जने ऐशन नमक आदिने मुगल्ले स्क्योर गुत्ती कोड करना नमल टोल केक का चीले आर इडीले स्क्योर गुत्ती कोड करना अद पहले नमक इधर क्रम कोटिंग चेय इधर करने सेड लो ना क्रीम इल्ले ला पावडर कन क्रीम अप्लाई चेय इधर क्रम कोटिंग चेय इधर के मैना ये नमले बीटे इधर तिटला क्रीम सेड लो कंगे ना अप्लाई चेय दोड का अब इधर वैन इटे यान वाले टॉटले अंदर एक कप विपिंग क्रीम आटो इधर तिटला द अब इधर बोले लाबाते को ना स्प्रेड दे दोड का अब आप स्क्योर वैसे टी लाना नहीं लेते बोले कि हमारे चीज़ ना समय थे तारे के तेंनी वीड़ा ना क्या चांस नहीं था अब हम बेस इन्टे तोट्टे चारी आइटे दो व्यक्ति तो कुछ चीज़ ना मुन्ने टे आखिर टू बना हमारे ये रुके केक व्यक्ति लंगे केक बॉक्स लोग का तट्टा ना क्या चांस नहीं था वैसे इन्हें इधर मेन आइट फुल लाइट फ़ॉन्ट इन्हें बेची था ना कवर एक मॉडले गानी चेंज नोटिंग डायर नोटा अब आ मॉडले अलग नोकी था ना याद है चीन दे एक देशम आरु में तेरे ले अब फुल लाइट आदि व्हाइटी क्रीम ले फाइनल फ्रॉसिंग तो फ्रिज़ वेचे सेट टैक्यर शेषम पर्ते करते टे फाइनल फ्रॉसिं Pine ada ni mugal light, justru ada cake ni mugal light yang ni font ni diri cipta la, riidi la airan tu utama, kita cake ni airan tu. Foto ni la cake ni, tapi ni ane font ni work korcuk kan korcuk cipta, adu poli base ni font ni yang ni pariti tu cipta airan tu foto ni. Patok ke ni ane creamy la ane cipta tu la, font ni ane adilnya orang, apa dia teddy, angan tu kiam font ni la cipta tu lolo, baki allah ni ane creamy la ni ane cipta tu lolo, kamera foto ni adigum font ni ane la tu. Mian adi kau tu creamy le, beritanya ans ramai cerita fondant itu berapa dah, mungkin kari kian untuk taste ni dah la kana, dan ni bangin dah ulo. Tapi mana, mak kari ni maksimum tu finish aje dekka. Mian ana dah itu boleh beli air nozzle le diteten deta. Mak kaisin je ni easy aja main di tana ruby ni warna tu per ada ana dili kana, tu numbers tu kana ni lata. Apa tu boleh beli air nozzle le diteten deh. Ani dia yang korsa creamy mati esit, adi lek korsa bazooka pinkan deh la magic colours ni deh. Pink color ni tama main di tu. Ado ni cerita ni drop cerita tu mix aider deh. Ini air model la ana mak cerita dek kan deh. Apa tu yang piping bag lek mati ana. Ini tu dini top portion ni, ini. Ibu saya yang baru ni tu, ini bagat tanah, ini bagat tu ke fondant ni lah, ni picture lantai ni tu top. Padahal yang ini ni creamy lah ni cina, complete itu cover ni lah. Ini seedling ni, tadi ni ni kurcuci beri ni ready lah ni. Jadi boleh dengen, ni kita base ni dulu, cake base. Cake base ni, ini same color ni, saya apply cie dulu kan, ni mukal bagan kain ni selesai. Apa, ha base ni, mabru ha foto ni lah tu fondant ni ni tu. Apa tu, ni creamy lah ni ni cie dulu kan tu. Kalau maksimum ni, anak tu ni ni take dulu kan. Dile cream macam itu, ribad decorations pun kari yanggalu nu illa ta. Justru itu boleh untuk cie. Anu baki adi kum fondant dila ana dente decorations pun kewidenna de. Puna nato nene ita kirka. Padu fondant dili ngene, aru cake ngene coveri nene riri dila ana dilen dairenna ta. Puna itu boleh base lom, jane cream macam itu nene spread itu urukan. Apa ni ngalik? Itu boleh anda guna ni ngelir, awalnya ke fondant dia, awalnya anda ni ngelir fondant dia parah titi, itu boleh awalnya guna spray, katte itu ada, ada yang ini lontar katte itu, bercucur talum madi. Saya ni creamy lah, ni cium ni tu, matra. Orang ni tu ni neat aja dekka.
ഞാൻ ചെറിയ പാലൻ നൈഫ് ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് അവിടേക്ക് ഒന്ന് ലെവലാക്കി എടുക്കുന്നത്. അപ്പോൾ അതാ അത് കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് നീറ്റാക്കി എടുക്കുക, മാക്സിമം ലെവലാക്കി എടുക്കുക. ഇത് ഐസിങ് ചെയ്യാൻ കുറച്ച് മറ്റേ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ അത്ര ഇതല്ല, എളുപ്പമല്ല, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ്, നല്ല തിക്കായിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതും ആ ഒരു പിക്ചറിൽ ഫോണ്ടൻ്റ് വെച്ചിട്ടാണ് കേട്ടോ അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഫോണ്ടൻ്റ് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ചോക്ലേറ്റ് ഗനാഷാണ് ഇതുപോലെ വരച്ചു കൊടുക്കുന്നത്. ഫോണ്ടൻ്റ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഒരേ ഷേപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ആ പിക്ചറിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതും ചോക്ലേറ്റ് ഗനാഷാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ലൈൻസായിട്ട് അങ്ങനെ കുറച്ച് തിക്കായിട്ട് അങ്ങനെ വരച്ചു കൊടുത്ത ശേഷം ഇതുപോലെ ഒരു ഫോണ്ടൻ്റ് ടൂൾ വെച്ചിട്ടിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. ഒരു കറക്റ്റ് ഷേപ്പ് വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് ലൈൻസ് ഇട്ട് കൊടുത്ത് പരത്തി കൊടുത്തിട്ട് എന്നിട്ട് ഞാനത് ഫ്രിഡ്ജിൽ സെറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ രാത്രി ചെയ്തു വെച്ചു. പിന്നെ രാത്രി തന്നെ അതിൻ്റെ ഫോണ്ടൻ്റ് വർക്ക്സുകളൊക്കെ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വൈറ്റ് ഫോണ്ടൻ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് സി എം സി പൗഡർ, അര ടീസ്പൂൺ സി എം സി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കോൺഫ്ലോർ കൊണ്ട് അവിടെ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ആദ്യം ഒരു മുയലിൻ്റെ ഷേപ്പിൽ ആ പിക്ചറിൽ കാണുന്ന ആ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബോഡി പാർട്ടും തലഭാഗവും ഒക്കെ ഒന്ന് റെഡിയാക്കുക. അപ്പോൾ വൈറ്റ് ഫോണ്ടൻറ്റിൽ ആദ്യം തന്നെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കളറിലേക്ക് കൈ വെച്ചാൽ പിന്നെ കൈ മുഴുവൻ കളറായിരിക്കും. അപ്പോൾ ആദ്യം വൈറ്റ് ഫോണ്ടൻറ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിൻ്റെ ബോഡി പാർട്ടും ഹെഡുമായി. ഇനി കൈയും കാലും അതും ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ കൈയിൻ്റെ കാലിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ കൈയിൻ്റെ ഭാഗമൊന്നും ഇങ്ങനെ വളച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ആ ബോഡി പാർട്ടിലൊന്ന് ചെയ്ത്, അപ്പോൾ നമ്മൾ ഇതൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെക്കണം കേട്ടോ. നമ്മൾ ഫോണ്ടൻ്റ് വർക്ക്സൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെക്കുക. ഇത് ഏകദേശം ഒരു രണ്ട് മണി, രാത്രി രണ്ട് മണിക്കൊക്കെയാണ് കേട്ടോ ഞാനിത് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലൊന്നും ചെയ്ത് വെക്കുന്നില്ല, പുറത്ത് തന്നെ വെക്കുക. നല്ല ചൂടുള്ള ടെമ്പറേച്ചർ അല്ലേ, അപ്പോൾ പുറത്ത് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സെറ്റായി വരികയും ചെയ്യും. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ചെറിയൊരു സ്ക്യൂവർ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തല അവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചു. ഞാൻ സ്റ്റിക്ക് ചെയ്യുന്നതൊക്കെ എഡിബിൾ ഗ്ലൂ എന്നല്ല കേട്ടോ, വെള്ളം വെച്ചിട്ട് തന്നെയാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. പിന്നെ ഈ കൈയിൻ്റെ ഭാഗത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് സ്ക്യൂർ വെച്ചിട്ടൊന്ന് അവിടെ ശരിക്ക് സ്റ്റിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഞാൻ വെള്ളം വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു, കാലൊക്കെ വെള്ളം വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ രണ്ട് ചെവി അതും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതൊക്കെ വെള്ളം വെച്ചിട്ട് തന്നെയാണ്, നമ്മൾ എഡിബിൾ ഗ്ലൂ യൂസ് ചെയ്യണം നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. വെള്ളം വെച്ചാലും നന്നായിട്ട് തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. പിന്നെ രണ്ട് കണ്ണിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി, അതുപോലെ അതിൻ്റെ വായുഭാഗവും ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഭാഗം മൂക്കിൻ്റെ ആ ഭാഗത്തായിട്ട് ഇങ്ങനെ വൈറ്റിൽ തന്നെ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത് ഒക്കെ പിക്ചറിൽ നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഫോണിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, ആ ഫോണിൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം ആ രീതിയിലായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തലഭാഗത്തൊരു സ്റ്റാറും കൊണ്ട് വെച്ചു. പിന്നെ കാലിൻ്റെ ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കാണാൻ പിങ്ക് കളറൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കാണാൻ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ മുയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് കുറച്ച് ഫ്ലവേഴ്സൊക്കെ വേണം. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ അറ്റഭാഗം ഇങ്ങനെ ഇങ്ങനെ ആ ഒരു ഫോണ്ടൻറ്റ് ടൂളൊക്കെ വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ട്. അതിന് സെൻറ്ററിൽ പിങ്ക് കളറും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ കുഞ്ഞു ഫ്ലവേഴ്സ് ഇട്ടാൻ വേണ്ടി ഇതുപോലെ സിലിക്കൺ മോൾഡിൽ വെച്ചിട്ട് അതും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒരുപാട് സ്ലോലി ചെയ്യുമ്പോൾ നിങ്ങൾക്കൊക്കെ മടുപ്പ് തോന്നും, അതുകൊണ്ടാണ് ഞാൻ വളരെ സ്പീഡിലായിട്ട് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പം ബാക്കി ഇനി പിങ്ക് ഫോണ്ടൻറ്റിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോണ്ടൻറ്റിൽ ഞാൻ പിങ്ക് കളറൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. ഒത്തിരി സ്പീഡിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരു ഫ്ലവർ കട്ടർ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു അറ്റഭാഗമൊക്കെ ഒന്ന് ഇങ്ങനെ കനം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ആ ഒരു റൗണ്ടിലുള്ള ഫോണ്ടൻ്റ് ടൂൾ വെച്ചിട്ടൊന്ന് ഇങ്ങനെ കനം കുറച്ച് കൊടുക്കുന്നുണ്ട്. അതിന് സെൻട്രലായിട്ട് വൈറ്റ് ഫോണ്ടൻ്റ് ഒന്ന് റൗണ്ടിലിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, നോസിലിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടിലൊരു മൂന്നാലെണ്ണം കട്ട് ചെയ്ത് അതിങ്ങനെ ബട്ടൺസൊക്കെ ഉണ്ടായിരുന്നു, ബട്ടൺസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങനെ അതും റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ബട്ടൺസിന് ഇങ്ങനെ നാല് ചെറിയ ഹോൾ ഉണ്ടാവുമല്ലോ, ആ ഹോൾ ഇങ്ങനെ ഒരു ഫോണ്ടൻറ്റിൻ്റെ ടൂൾ വെച്ചിട്ട് തന്നെ അതും ഒന്ന് കുത്തിച്ച് അങ്ങനെ അതും വരച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതുമായി അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റാക്കി കൊണ്ടിരിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അത്ര ഈസി ഒന്നും അല്ല കേട്ടോ, ഇതൊക്കെ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്, കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യേണ്ട പരിപാടികളാണ്. ഇപ്പോൾ വീഡിയോ നല്ല സ്പീഡ് കൂട്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതാ ഞാനൊരു ഹാർട്ട് കട്ടർ വെച്ചിട്ട് ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത ഒരേ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഇത് നമുക്ക് നെയിം എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ പേരാണ്, അപ്പോൾ ആ ഒരു പേര് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ സ്റ്റാമ്പ് ഉണ്ടല്ലോ ഫോണ്ടൻ്റെ, എൻ്റെ സ്റ്റാമ്പ് ഫോണ്ടൻ്റിൽ ചെയ്യുന്ന സ്റ്റാമ്പ്, അത് വെച്ചിട്ടാണ് പേര് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ അതിതുപോലെ ഇങ്ങനെ അതിമ ഒട്ടിച്ചു കൊടുക്കുക, അതിമിങ്ങനെ അമർത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ കുറച്ച് ഗോൾഡൻ ഡസ്റ്റ് എടുത്തിട്ട് ആ ഒരു അമർത്തിയിട്ടുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഒരു ഫോണ്ടും നല്ല ഭംഗിയാണ്. പിന്നെ ഈ ഒരു ഗോൾഡൻ ഡസ്റ്റും കൂടെ വരുമ്പോൾ നല്ല ഗോൾഡൻ ഡസ്റ്റ് തന്നെ വേണം, നിർബന്ധമൊന്നുമില്ല കേട്ടോ, കളറ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ അത് റെഡിയാക്കിയെടുത്തു. ഇനി നമുക്ക് ടെഡി ഉണ്ടാക്കണം, അതുപോലെ കുറച്ച് ലീവ്സ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഫോറസ്റ്റ് ഗ്രീന് കുറച്ച് ഫോണ്ടനിൽ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലീവ്സിൻ്റെ കട്ടർ വെച്ചിട്ട് ലീവ്സൊക്കെ വരച്ചെടുക്കുകയാണ്. കുഞ്ഞ് ലീവ്സൊക്കെ പിന്നെ ഞാനിങ്ങനെ ചുമ്മാ അങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. വലിയ ലീവ്സ് കട്ടർ വെച്ചിട്ട് ചെയ്തു, ചെറിയ ലീവ്സൊക്കെ ഞാനിങ്ങനെ ചുമ്മാ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടാക്കിയെടുത്തു. അപ്പോൾ അതിൻ്റെ അറ്റഭാഗമൊക്കെ ഒന്നിങ്ങനെ കനം കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഫോണ്ടൻ ടൂൾ വെച്ചിട്ട് ഇങ്ങനെ കനം കുറഞ്ഞിങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട്, സെറ്റാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് ബ്രൗൺ കളർ ആഡ് ചെയ്ത് കൊടുത്തു. പിങ്ക് കുറച്ച് ഫോണ്ടൻറ്റ് ബാക്കി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കുറച്ച് ഫോണ്ടൻ്റ് എടുത്തിട്ട് അതിലേക്ക് ബ്രൗൺ കളർ ആഡ് ചെയ്ത് കൊടുത്തു ടെഡി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അടുത്തത് ടെഡി ഉണ്ടാക്കുകയാണ്. ടെഡിൻ്റെ രണ്ട് ടെഡി വേണം. അപ്പോൾ രണ്ടിൻ്റെ ടെഡിയുടെ തലഭാഗവും ബോഡി പാർട്ടൊക്കെ ഒരേ ടൈമിൽ തന്നെയാണ് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ആദ്യം പിന്നെ അതിൻ്റെ കാലും കൈയും ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുക, ഇങ്ങനെ റൗണ്ടിലൊന്ന് ആക്കിയിട്ട് രണ്ടെണ്ണത്തിൻ്റെയും കാലും കൈയും ഒരു അപ്പോൾ നാലെണ്ണം എട്ടെണ്ണം വേണ്ടി വരുമല്ലോ, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാലിൻ്റെ ഭാഗം കുറച്ച് കട്ടിയിലും കൈയിൻ്റെ ഭാഗം കുറച്ച് കനം കുറച്ചിട്ടും ആ രീതിയിൽ കേട്ടോ. പിന്നെ അത് ചെവിക്ക് വേണ്ടിയിട്ട് ചെറിയ നാലെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ഫോണ്ടൂൾ വെച്ചിട്ടൊന്ന് കുഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. ഡീറ്റെയിൽഡായിട്ട് കാണിക്കുമ്പോഴേക്കെ ടൈം ഒരുപാട് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ കാലിൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ വൈറ്റ് ഫോണ്ടൻറ്റിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കാലിൻ്റെ ആ ഭാഗം ഇങ്ങനെ ഉണ്ടാവുമല്ലോ അതൊന്നും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കാല് റെഡിയായി, ഇനി ചെവി ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഒക്കെ വെള്ളം വെച്ചിട്ട് തന്നെയാട്ടോ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ മുഖത്ത് അതുപോലെ വായ ഭാഗത്തും ഒക്കെ ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മുന്നേ ഇതുപോലെ ഞാൻ കുറച്ച് ഫോറസ്റ്റ് തീമിൽ തന്നെ വേറൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അത് ഇത്ര സ്പീഡിൽ ഞാൻ ചെയ്തിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, അത് ഇത്ര ലെങ്തി വീഡിയോ ആയിരുന്നില്ല, ഇത് നല്ല ലെങ്തി വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയത് കേട്ടോ. പിന്നെ അതിൻ്റെ തലഭാഗത്തൊക്കെ ഇങ്ങനെ ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്, ഗ്രീനും പിങ്കും കളറിലുള്ള ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടെഡികളും റെഡിയായി. ഓക്കെ, ടെഡികളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒന്ന് എന്നുള്ള ഒന്നല്ല ഹാഫ് മന്ത് അല്ലേ, അപ്പം നമുക്ക് അര എന്ന് എഴുതുന്ന ടോപ്പർ വേണം. അപ്പോൾ അതൊന്നും ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം വൺ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഒരു ഒന്ന് ഇങ്ങനെ വരച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ്. പിന്നെ അതിൻ്റെ അതേ സൈസിൽ തന്നെ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ കട്ടിയിലൊന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യും. ഇപ്പം ഞാൻ അതിൻ്റെ സെൻറ്ററിൽ സ്റ്റിക്ക് ഒട്ടിച്ച് കൊടുത്ത് എന്നിട്ടത് ഒന്നാക്കിയെടുത്ത് നല്ല കട്ടിയിൽ വേണമല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ, അത് ഒന്ന് അങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കട്ടിയിലൊന്ന് വൺ ഉണ്ടാക്കിയിട്ട് എൻ്റെ സെൻറ്ററിൽ കൂടെ സ്റ്റിക്ക് കുത്തി കൊടുത്താലും മതി. ഇനി ഞാൻ രണ്ടൊക്കെ അങ്ങനെയാട്ടോ ചെയ്യുന്നത്, രണ്ടൊക്കെ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഉള്ളിലൂടെ സ്റ്റിക്ക് അങ്ങ് കുത്തി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാനിപ്പോൾ ഇതൊരു ബ്രൗൺ കളർ തന്നെ ആക്കാനുള്ള കാരണം, ഇതിൻ്റെ ബ്രൗണ് അല്ലെങ്കിൽ ലൈറ്റ് ഡാർക്ക് യെല്ലോ ആക്കിയാലും മതി. ഈ ഒരു ഗോൾഡൻ ഡസ്റ്റ് അതിൽ സ്പ്രെഡ് ചെയ്യുമ്പോൾ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയായി, നമ്മുടെ എല്ലാ ഫോണ്ടൻറ്റ് ടൂൾസും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡെലിവറി ചെയ്യുന്ന ഒരു അരമണിക്കൂർ മുന്നേ ഒക്കെ ഇത് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരു ടെഡി ഇവിടെ ഇങ്ങനെ കിടക്കുന്ന രീതിയിലാണ്, ഒരു ടെഡി മുകളിൽ ചെരിഞ്ഞ് കിടക്കുന്ന രീതി, മലർന്ന് കിടക്കുന്ന രീതിയിൽ മുകളിൽ ചെരിഞ്ഞ് കിടക്കുന്ന രീതിയിലാണ് ഒന്ന്. അപ്പോൾ അതവിടെ ചെരിഞ്ഞ് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു സ്ക്യൂർ ഒന്ന് വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ കുത്തി കൊടുക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അത് തെന്നി പോകുമല്ലോ. പിന്നെ ഫ്ലവറൊക്കെ ആ
ചെറിയ എന്നെ നോക്കിയിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. ഫ്ലവർ ഇവിടെ എവിടേക്കാണ് വെച്ചിട്ടുള്ളത് അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി മുകൾ ഭാഗത്ത് നമ്മുടെ മുയൽക്കുട്ടിയുടെയും ആ ഒരു സ്ക്വയർ വെച്ചിട്ടൊന്ന് കുത്തിച്ച് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഹാഫ് എന്നുള്ള ടോപ്പർ ഉണ്ടല്ലോ, അതും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പുറത്ത് തന്നെയാണ് വെച്ചത്, എയർ ടൈറ്റ് ബോക്സിലൊന്നും വെച്ചിട്ടില്ല. ചൂടാവുമ്പോൾ, നല്ല തണുപ്പുള്ള സീസണാക്കുമ്പോൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ കുറേ ദിവസം മുന്നേ കിട്ടുന്ന ഓർഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ ദിവസം എന്താ പറയുക ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതൊക്കെ എന്നാൽ നന്നായിട്ട് തന്നെ സെറ്റാകും. പിന്നെ നമ്മുടെ പേര് ഇതാ ഇതുപോലെ ചിരിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഫോണ്ട് വൈറ്റ് ഫോണ്ടൻ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ഇതുപോലെ കയർ രീതിയിലാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ആ ഒരു നെയിമിൻ്റെ ആ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് അടുത്ത ടെഡിയുടെ കയ്യിൽ കൊടുക്കുന്ന രീതിയിലൊന്ന് ആ ടെഡിയുടെ കയ്യിലൊന്ന് ചുറ്റി കൊടുക്കുക. ഈ ടെഡിയുടെ കയ്യിൽ നിന്ന് ആ ടെഡിയുടെ കയ്യിലേക്ക് ചുറ്റി കൊടുക്കുക ആ രീതിയിൽ. പിന്നെ ഇങ്ങനെ കുറച്ച് ഗോൾഡൻ ഷുഗർ ബോൾസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കേക്കിൻ്റെ ഏകദേശം ഇതൊക്കെ കഴിഞ്ഞു, ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്തായാലും നിങ്ങൾക്ക് പറയാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. താങ്ക് യു.